സ്വാഗതം. ഇന്ന് നമുക്ക് ഈവനിങ് സ്നാക്കായിട്ട് ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കി നോക്കിയാലോ. ഗായ്സ്, നമ്മൾ പൊട്ടറ്റോ തൊണ്ടുകളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കട്ട് ചെയ്തെടുക്കാം. നമ്മളെ പൊട്ടറ്റോ കട്ട് ചെയ്ത് ഈ ഫൈസിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കഴുകിയെടുക്കാം. വെള്ളം ഒഴിച്ച് അല്പം ഉപ്പ് ഇട്ട് 5 മിനിറ്റ് തിളപ്പിക്കാൻ വയ്ക്കാം. നമുക്ക് ഇതിലേക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കാം. നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. പൊട്ടറ്റോ നല്ലോണം തിളച്ച് വന്നിട്ട് ഇനി നമുക്കിത് തീ ഓഫ് ചെയ്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മളെ പൊട്ടറ്റോ ചൂടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അല്പം കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് പതിയെ ഇളക്കി കൊടുക്കാം. നമുക്ക് അല്പം എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് പതിയെ ഇളക്കി കൊടുക്കാം. സൂപ്പർ. പിന്നൊരു കാര്യം, ആരും എന്റെ വീഡിയോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറന്നു പോകല്ലേ.